Acharya Pavanosmakam, Acharyani cha Bharati, Devo Narayana Shrishaha, Devi Mangala Devata, Hara Shambho Mahadeva, Vishvesha Amaravallabha, Shiva Shankara Sarvatman, Nilakanta Namostuti, Sarva Mangala Mangalye, Shive Sarvartha Sadhike, Sharanye Trimbake Devi, Narayani Namostuti, Mangalam Bhagavan Vishnu, Mangalam Madhusudanaha, Mangalam Devaki Putraha, Mangalam Garadadvajaha. Vayam Karnataka Rajyate Samagataha, Udipi Chetrat Samagataha, Udipi Chetram Jagadguru Madhvacharyanam Mulastharam. Samagra Bharate Bhakti Sandeshaha Jagadguru Madhvachari Prasarita. Bhakti Marge Jati Vedasya Avakashwarasti. Kopi Dalitova Bhavet, Brahmanova Bhavet, Saruvapi Bhakti Dicham Svikartum Arkaha. Yaha Bhaktaha Saiva Shrishtaha. Shrishtatayam Jati hi adharona, bhaktireva adharaha, sarveshavapi, dalitamarabhya, brahmana pariyantam, sarvepi bhakti dishcham svikritya, svikrittum samarthaha, bhakti dish, bhaktaha sarvepi sabaraha, evam madhvacharyanam sandeshaha. Hum Karnataka se aaye hain, jagadguru madhvacharya ka sthan se aaye hain. Madhvacharya ka sandesh, bhakti ka sandesh. Jo bhakt hai, vah dalit ho, brahmana ho, vah shrishth hai. Bhakti mein jati bheda ka sthan nahi. Sab bhakt sama nahi. Sab bhakt dishcha ka arkh hai. Aisa bhakti ka sandesh dene wale jagadguru madhvacharya ka sthan se hum aaye hain. Hum Malayali bhasha नहीं जानते ही संस्कृत में और हिंदी में अब हमारा संदेश को आपके सामने प्रकट करते हैं। ज्ञान कर्नाटक राज्य तरण उडुपी एन्ना प्रदेश तरण वैन्ना व्यक्ति आन उडुपी देशम मध्वाजारी लुडे मूलस्थान माना मुडुवन भाने दत्तलुम भक्ति उडा संदेशम पर्यत्य मध्वाजारी लोगतन मुडुवन आरिया मध्वाजारी Prajari Picha, Abhakti Uda Margatil, Jadi Ude, Urubheda Vityasum, Nelanil Kunilla. Bhaktan Mare Samandhi Chertolam, Avare Dalirano, Brahmanarano, Verdikan Sadhyamella. Bhakti Yena, Srestamaya, A Talangunda, Yella Jadi Uda Talangalum, Ila de Aipogun. Adu unto Dalidan Mudal, Brahmanan Vere, Ega Mai Tiruna. Ah, Bhakti Uda Manoharamaya Sandesham, Adu Bharata Mudu and Prajari Picha, Madhvacharya Rude, Sangeda Tilanana, Nyan Vunutulada. In the Ningalodapa Malayala Til Samsarikuan, any Karilangilum, Hindi Ilum Samskuta Tilumaita, and the Ashi Angel, Nyan Ningalodapangavaka. Hindu Dharmasya Krate Pratina Kala Darabhya Virodhi Shakti Bihi Pade Pade Hindu Dharmasya Hindu Sanyasinam, Rishinam, Avakhelanam, Akramanam, Pade Pade Pravartam. Parantu Tat Sarvopi Pratirudhya Nigrikya Hindu Dharmaha Idani Mapi Shakti Shali Samvartati. Tadrisha Parampara Hindu Dharmasya Parampara. Prachina Kalase Hindu Dharmake Virudha Aneka Shaktyavani. Samskaram Pariyaptam. Shaktyavani Akraman Horahi Parantu is आक्रमण को विरोध करके अभी भी हिंदू धर्म हिंदू समाज शक्तिशाली है पौराणिक काल മുതൽ നമ്മുടെ ഹിന്ദു ധർമ്മത്തിന്റെ മേന്മയെ നശിപ്പിക്കുന്നതിനെ അതിനെ അവഹേളിക്കുന്നതിനെ അതിനെ വിരോധമായ അക്രമങ്ങൾ പുലർത്തുന്നതിനെ അധാർമിക ശക്തികൾ പ്രവർത്തിച്ചു വന്നിട്ടുണ്ട് പക്ഷേ സുദീർഘമായ കാലത്തോളം ഇത്തരം അക്രമങ്ങളും അവഹേളനങ്ങളും ഏറ്റിട്ടും അതിനെയെല്ലാം അതിജീവിച്ച് നമ്മുടെ ഹിന്ദു ധർമ്മം
അത് ശക്തിശാലിയായി ലോകത്ത് നിലനിൽക്കുന്നു എന്നുള്ളത് അത്ഭുതകരമായ ഒരു പ്രതിഭാസമാണ്. ഇതാനീമപി വിഭിന്ന ഭിന്ന രൂപേണ താദൃശ ഹിന്ദു വിരോധി ശക്തയ ഇതാനീമപി പ്രകടീഭവന്തി. അമാരാ ഇതാനീം ആനന്ദമയി മാത അനേക വത്സരേഭ്യ ഭക്തിപ്രസാരസ്യ ഹിന്ദു സംസ്കൃതേ പ്രസാരസ്യ സാമാജിക സേവായാ കാര്യം ബഹുക്കാലാത് ഏതാദൃശ ആശ്രമേണ പ്രവൃത്തം വർത്തതി. പരന്തു തത്ര ഹിന്ദുധർമ്മസ്യ നാശോ ഭവേത് ഇതി ദൃഷ്ട്യ തദ്വിരുദ്ധ വിപരീത പ്രചാരാഹ ഇദാനീം ക്രിയന്തി. ഹിന്ദുധർമ്മ വിരോധിശക്തിദ്വാരാ ഹിന്ദുധർമ്മസ്യ സന്യാസിനമപി അവഖേലനാർത്ഥം ഏകം കുചക്രം ഏകം വിശിഷ്ട സംഘടനം ദ്വാരാ താദൃശ വിരോധി കാര്യം പ്രവർത്തതേ. തദാനീം അസ്മാഭിഃ തുഷ്ടീം നസ്താതവ്യം. ഹിന്ദുധർമ്മസ്യ യത്ര ഭാരതേ യത്ര കുത്രാപി ഹിന്ദുധർമ്മസ്യ ഹിന്ദുസന്യാസിനാഞ്ച അവഹേളനം ഭവിഷ്യതി തദാ സർവൈരപി ഹിന്ദുധർമ്മ അനുയായിഭിഃ സർവൈരപി സന്യാസിഭിഃ ഏകീഭൂയ തസ്യ വിരോധഃ കർത്തവ്യഃ ഇതി അഹം അത്ര വിശേഷതഃ ഘോഷണം കുർമഃ. ഹിന്ദുധർമ്മക വാരേമേ അനേക രീതിസേ വിരോധി ശക്തിയാം കുചക്ക കുചക്ക പ്രചാര ഹോരകായി കിസി സമ പ്രദേശമേ ഹിന്ദുധർമ്മക്കേലിയേ ഹിന്ദു സന്യാസിയോക്കേലിയേ കോയി ആക്രമണ കോയി വിരോധ ഹോരകാക്കി സബ് സന്യാസിയോന്നേ മിൽക്കർ സബ് ഹിന്ദുധർമാനിയോന്നേ മിൽക്കർ ഇസ്ക വിരോധ പ്രതിഭടൻ അവശ്യ കരണി ഇസേ ഹിന്ദുധർമ്മക്ക ശക്തി ബഡി ബഡി ഹോ സക്തി. ഇന്നും വിഭിന്നമായ രൂപത്തിൽ ഹിന്ദുധർമ്മത്തെ വിരോധിക്കുന്ന ശക്തികൾ അവരുടെ വിരോധം പ്രകടമാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ ഭക്തിപ്രസ്ഥാനത്തിന് വലിയൊരു നേതൃത്വം നൽകുന്ന അമൃതാനന്ദമയമ്മ അനവധി വർഷമായി ഭക്തിയിലൂടെ ജനങ്ങളെ ഉദ്ധരിക്കുകയാണ്. അനവധി ദീനരെയും ദുഃഖിതരെയും സേവനത്തിൻ്റെ മാർഗത്തിലൂടെ അമ്മ സേവിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹിന്ദുധർമ്മത്തിൻ്റെ നാശത്തിന് ആഗ്രഹിക്കുന്ന ശക്തികൾ ഇന്ന് വിപരീതമായ പ്രചാരം എതിർപ്രചാരം അമ്മയ്ക്ക് നേരെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് മാത്രമല്ല സന്യാസിമാരെ മുഴുവൻ അപകീർത്തിപ്പെടുത്തുന്ന പ്രചരണങ്ങളും ഇന്ന് നടന്നു വരുന്നു. ഇത്തരം ഗൂഢാലോചനയോടുകൂടിയ പ്രവർത്തനം എപ്പോഴെല്ലാം നടന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ഹിന്ദുധർമ്മത്തെ രക്ഷിക്കുവാനുള്ള ശക്തികളെല്ലാം ചേർന്ന് ഭാരതത്തിൽ ഏത് പ്രദേശത്തും ഒരുമിച്ച് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് ഇന്നും ഹിന്ദുധർമ്മത്തെയും ആചാര്യന്മാരെയും സന്യാസിമാരെയും അവഹേളിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഹിന്ദുക്കളെല്ലാം ഒറ്റക്കെട്ടായി ഒരൊറ്റ ശക്തിയായി ആ എതിർപ്പിനെ അതിജീവിക്കാൻ ഇന്ന് ഒന്നിച്ചു വന്നിരിക്കുകയാണ്. ഏകസ്മിൻ കാലേ സീതാമാതു വിരുദ്ധതയാ നിരാധാര ആരോപ തദർത്ഥം മഹത് സംഘടനമാസി ആസുരി ശക്തിഭി സീതാമാതു അവഹേളനാർത്ഥം സീതാമാതു അപപ്രചാരദൃഷ്ട്യ മഹത് സംഘടനമാസീത് ഇതാനും അയോധ്യാനഗരി. പരന്തു തത് വിഫലമാസീത് വാൽമീകി മഹർഷി സർവം സത്യം രാമായണദ്വാരാ ഖ്യാപയാമാസ സീതാമാത നിഷ്കളങ്ക ഇതി സർവേഷാം മനസി നിരൂഢമാസീത്. ഏതാദൃശ കാര്യം വാൽമീകി മഹർഷിണ കൃതം. ഇതാനീമപി സീതാമാതു സ്ഥാനേ സീതാമാതാജി കാസ്ഥാനമേ ഹമാരി ആനന്ദമയ മാതാജി ക വിരുദ്ധമേ ജോ അപപ്രചാര ക കുതന്ത്ര ഹോതാ ഹൈ ഇസ്കേ സാമനേ കരനേ കേ ലിയേ ഇസ്കാ വിഫല കരനേ കേ ലിയേ വാൽമീകി ഋഷികേ തരക് അബ് സത്ത സമാജ് വാൽമീകി ഋഷികേ തരക് ഇസ്കാ വിഫല കരനേ കേ ലിയേ ഹം സംഘടിത ഹൈ യഹ സർവ പൂർണ അസത്യ ഹി നിരാധാര ഹി ഇസി ദൃഷ്ടിസേ ഇസ്മേ കോയി സാത്യാംശ നഹീ ഹൈ ഇസ് മാനകർ സമഗ്ര ഹിന്ദു സമാജ് ആനന്ദമയി മാതാജി ക പീഠേ ഉനക്ക പൂർണ്ണ സഹകാര ദേനേ കേ ലിയേ സബ് ഏക ഹോനാ ചാഹിയേ യഹ ഹമാരി ആശ ഹൈ. സീതാദേവിയെ പൂർവികമായ കാലത്ത് ഭാരതത്തിൽ ധർമ്മവിരുദ്ധ ശക്തികൾ അവഹേളിച്ചിട്ടുണ്ട്. ആ ശുദ്ധയായ അമ്മയെപ്പറ്റി എത്ര അപകീർത്തികരമായ കാര്യങ്ങളായിരുന്നു അന്ന് അയോധ്യയിൽ പ്രചരിപ്പിക്കപ്പെട്ടത്. പക്ഷേ സീതാമാതാവിൻ്റെ ശാശ്വതമായ ശുദ്ധിയെ ലോകത്തിന് മുമ്പിൽ പാടി പുകഴ്ത്തി വാത്മീകി.
ആ വാത്മീകി പുകഴ്ത്തിയ വരികൾ കൊണ്ട് അന്ന് മുതൽ ഇന്ന് വരെ ഭാരതമെമ്പാടും സീതാമാതാവിൻ്റെ മഹത്വം ജനങ്ങൾക്ക് മുഴുവൻ വ്യക്തമായി അറിയാം. സംശുദ്ധമായ ആ അമ്മയുടെ ജീവിതം, സീതാമാതാവിൻ്റെ ജീവിതം ഇന്നും നമ്മളെയെല്ലാം കോരിത്തരിപ്പിക്കുന്നു. അതിന് കാരണം വാത്മീകി അന്ന് സത്യത്തെ ഉദ്ഘാടനം ചെയ്യൂ എന്നതാണ്. അതുപോലെ ഇന്ന് അധാർമിക ശക്തികൾ അമൃതാനന്ദമയി അമ്മയെ ദുഷ്പേരിലാക്കുവാനുള്ള പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അമ്മയുടെ സംശുദ്ധമായ ജീവിതവും സംശുദ്ധമായ കൃതികളും, അത് ഏതുപോലെയാണോ വാത്മീകി സീതാദേവിയുടെ മഹത്വത്തെ പാടിപ്പുകഴ്ത്തി ലോകത്തിന് മുമ്പിൽ ശാശ്വതമാക്കി പ്രതിഷ്ഠിച്ചത്, അതുപോലെ സമാജമാകുന്ന വാത്മീകി അമ്മയുടെ സംശുദ്ധിയെപ്പറ്റി പാടിപ്പുകഴ്ത്തി ആ സത്യത്തെ ഉയർത്തിപ്പിടിച്ച് അമർദാനന്ദമയി അമ്മയുടെ പിറകെ നമ്മളെല്ലാം അണിനിരക്കണം എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിന്റെ ആവശ്യം. വാൽമീകി കേ തറ സന്ത സമാജ വാൽമീകിയെ തരക് ഈ സത്യ കാ ഉദ്ഘോഷണം കരഹേ. സമ്പൂർണ്ണ സമാജവും വാൽമീകിയെ പോലെ ഒന്നായി ചേർന്ന് ഈ സത്യത്തെ ഉദ്ഘാടനം ചെയ്യണം. ഹമാരാ ഹിന്ദു ധർമ്മമേ ഹിന്ദു ധർമ്മേ വിഭിന്ന സമ്പ്രദായ സന്തി ദ്വൈത അദ്വൈത വിശിഷ്ട അദ്വൈതാദി വിഭിന്ന സമ്പ്രദായ സന്തി വിഭിന്ന സമ്പ്രദായ സദ്ഭാവേപി ഹിന്ദു സനാതന ഹിന്ദുധർമ്മസ്യ രക്ഷണാർത്ഥം സർവൈരപ്പി സന്യാസിഭി സർവൈരപ്പി ശൈവാ വാ ഭവന്തു വൈഷ്ണവാ വാ ഭവന്തു സർവൈരപ്പി ഹിന്ദുധർമ്മ അനുയായിഭി സനാതനധർമ്മസ്യ രക്ഷണാർത്ഥം സർവൈരപ്പി കടിബദ്ധൈർഭാവ്യം യഥാ ഭഗവാൻ പരമാത്മ നാരായണ സഹസ്രശീർഷ ഭഗവാൻ കാ മുഖ ഹജാരഹേ ഭഗവാൻ കാ പാ ഹജാരഹേ ഭഗവാൻ കാ ഹസ്ത ഹജാരേ പരന്തു ഭഗവാൻ കാ ഹൃദയ ഹജാർ നഹി ഭഗവാൻ കാ ഹൃദയ ഏക ഹി ഇസി രീതി സേ ഹിന്ദു സമാജ് ഭീ ഏക ഭഗവാൻ ഹി ഹിന്ദു സമാജ് മേ ദ്വൈത അദ്വൈത അനേക മുഖൈ പരന്തു ഹിന്ദു സമാജ കാ ഹൃദയ ഏക ഹി ഹോനാ ചാഹി ജൈസ ഭഗവാൻ കാ അനേക മുഖ ഹോനെ പർ ഭീ ഭഗവാൻ കാ ഹൃദയ ഏക ഹി സമഗ്ര ഹിന്ദു സമാജ കാ ഹൃദയ ഏക ഹോനാ ചാഹി ഹിന്ദൂ ധർമ്മക്കേ ലിയെ ഹിന്ദു ആശ്രമക്കേ ലിയെ സന്യാസിയും കേ ലിയെ കോയി അന്യായ ആക്രമണ അപമാന ഹുവാത്തോ ഇസ്കാ സാമാന്യകരണക്കേ ലിയെ സബ് ഹിന്ദു ലോക് സബ് സന്ത ലോക് ഏക ഹൃദയ സേ ഇസ്കാ പ്രതിഭടന കരണക്കേ ലിയെ തയ്യാർ ഹോനാ ചാഹിയേ ഇസി സന്ദേശ ദേനേക്കേ ലിയെ ഹം വഹാ ഉഡുപി സേ യഹാൻ തക് ആകർ യഹാ സമ സമാരംഭ ദേഖകർ മുഞ്ചെ ബഹുത് സന്തോഷ ഹോഗയാ അപ്പ സബ് ലോകം കം അഭിനന്ദന കർത്താ ഹം മമ ഹിന്ദവ സോദരാ സർവേ ഹിന്ദവ സോദരാ സർവേ മമ ദീക്ഷ ഹിന്ദുരക്ഷ മമ ധർമ്മ മന്ത്ര സമാനത ഹിന്ദവ സോദരാ സർവേ സബ് ഹിന്ദു സോദരഹി മമ ദീക്ഷ ഹിന്ദുരക്ഷ മമ മന്ത്ര സമാനത സമാനതാ ഹി ഹമാരാ മന്ത്ര ഹി ഹിന്ദു രക്ഷ ഹി ഹമാരി ദീക്ഷാ ഹി അപ്പ സബ് ഹിന്ദു സോദരേ ഇസി ഘോഷണ സേ ഹം ഹമാരാ സന്ദേശക്കോ സമാപ്ത കർത്താ. നമ്മുടെ ഹിന്ദുധർമ്മത്തിൽ വിവിധങ്ങളായ മാർഗങ്ങളുണ്ട്. ദ്വൈതമെന്നും അദ്വൈതമെന്നും വിശിഷ്ടാദ്വൈതമെന്നും ഒക്കെ വിശേഷിപ്പിക്കുന്ന അനവധി അനവധി ആരാധനാ മാർഗങ്ങളുണ്ട്. അത്തരം അനവധി മാർഗങ്ങളെ പിന്തുടരുന്ന സന്യാസിമാരും ആചാര്യന്മാരുമുണ്ട്. പക്ഷേ ഇത്തരം അനവധി മാർഗങ്ങളുണ്ടെങ്കിലും എല്ലാ സന്യാസിമാരും എല്ലാ ആചാര്യന്മാരും എല്ലാ വഴികളും ഇന്ന് ഒന്നായി ചേർന്ന് ഹിന്ദുധർമ്മത്തിൻ്റെ രക്ഷക്കായി ഒന്നു ചേർന്നിരിക്കുകയാണ്. ഹിന്ദു സന്യാസിമാർ ശൈവനെന്നോ വൈഷ്ണവനെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ കടീബദ്ധരായി അരയും തലയും മുറുക്കി ഇന്ന് ഹിന്ദുധർമ്മത്തിൻ്റെ രക്ഷക്കായി മുന്നോട്ട് വന്നിരിക്കുകയാണ്. ഏതുപോലെയാണോ നാരായണനെ പറ്റി പ്രകീർത്തിക്കുമ്പോൾ സഹസ്രശീർഷനായിട്ട് നാം പ്രകീർത്തിക്കുന്നത്, ആയിരം ശിരസ്സുള്ളവനായിട്ട് ആയിരം കരങ്ങളുള്ളവനായിട്ട് ആയിരം കാലുകളുള്ളവനായിട്ട്, പക്ഷെ ആയിരം കൈകളും കാലുകളും തലകളും ഉള്ള ഭഗവാന് ഒരൊറ്റ ഹൃദയമേയുള്ളൂ. അതുപോലെ ഹിന്ദു സമാജത്തിന് അനവധി അനവധി ആയിരം കൈകളും കാലുകളും ശിരസ്സുമുണ്ടെങ്കിലും ഹിന്ദു സമാജത്തിൻ്റെ ഹൃദയം ഒന്നാണ്, ഏകമായ ഹൃദയമാണ് ഹിന്ദു സമാജത്തിനുള്ളത്. ആ ഹൃദയമാണ് ഇന്ന് ഹിന്ദുധർമ്മത്തിൻ്റെ രക്ഷക്കായി ത്രസിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഹിന്ദുധർമ്മത്തിനെതിരായും ആശ്രമങ്ങൾക്കെതിരായും സന്യാസിമാർക്കെതിരായും ഉയർന്നു വന്നിരിക്കുന്ന വെല്ലുവിളികൾ തടുക്കുവാൻ എല്ലാ സന്യാസിമാരും ഭാരതവ്യാപകമായി ഒരൊറ്റ ഹൃദയമായി വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനും ഉടുപ്പിയിൽ നിന്ന് ഇവിടം വരെ വന്നു ചേർന്നത്. ഇവിടെ വന്നു ചേർന്നിട്ടുള്ള മഹാജനങ്ങളുടെ ഐക്യവും ആവേശവും കൊണ്ടിട്ട് ഞാൻ അത്യധികം സന്തുഷ്ടനാണ്. അതുകൊണ്ട് ഇന്ന് ഈ സമ്മേളനത്തിൽ ഞാൻ പറയുന്ന ഈ വാക്കുകൾ നിങ്ങളെല്ലാം ഒച്ചത്തിലൊന്ന് പറയണം. അദ്ദേഹം വാക്കുകൾ പറഞ്ഞു, ഞാനൊന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുകയാണ്, എല്ലാവരും അദ്ദേഹം പറഞ്ഞ ഈ മഹനീയമായ വാക്കുകൾ ഏറ്റുപറയുക. ഹൈന്ദവ സോദര സർവേ, മമ ദീക്ഷ ഹിന്ദുരക്ഷ, മമ മന്ത്ര സമാനത. അതിന്റെ അർത്ഥം ഹിന്ദുക്കളെല്ലാവരും സഹോദരന്മാരാണ്. എന്റെ വ്രതം ഹിന്ദുക്കളുടെ രക്ഷയാണ്. എന്റെ മന്ത്രം ഏകതയാണ്, സമാനതയാണ്, വ്യത്യാസങ്ങളില്ല. ഈ ഒരു സന്ദേശത്തോടുകൂടി ഞാൻ വാക്കുകളും ഉപസംഹരിക്കുന്നു.